തയ്യാറാക്കാൻ പോകുന്നത് ചിക്കൻ ബിരിയാണിയാണ്. 1 കിലോ ചിക്കൻ്റെ അളവാണ് എടുത്തിട്ടുള്ളത്. അതിന് വേണ്ടി ഞാൻ മസാല തയ്യാറാക്കാൻ വേണ്ടി കുക്കർ അടുപ്പത്ത് വെച്ചിട്ടുണ്ട്. ഇനി നമുക്ക് കുറച്ച് ഓയിലും കുറച്ച് പശുനെയ്യ് ഒഴിച്ചിട്ട് ഉള്ളി അടുപ്പത്തിടാം. ഇനി നമുക്ക് ഇതിലേക്കൊരു 2 ടേബിൾ സ്പൂൺ പശുനെയ്യ് ഇടാം. ഇതിലേക്ക് ഞാനൊരു 4 വലിയ സവോളയാണ് എടുത്തിട്ടുള്ളത്. ഇനി നമുക്ക് നന്നായി വഴറ്റിയെടുക്കാം. ഇത് കുറച്ച് ഉപ്പിട്ട് കൊടുക്കാം. ഒരു 2 ടീസ്പൂൺ ഉപ്പിട്ടിട്ടുണ്ട്. ഇനി നമുക്ക് ചിക്കൻ ഇടുമ്പോൾ നോക്കിയിട്ട് ബാക്കി ഉപ്പിട്ട് കൊടുക്കാം. ഇത് വളരെ ഈസി ആയിട്ട് ഉണ്ടാക്കാൻ പറ്റുന്ന റെസിപ്പിയാണ്. ബിഗിനേഴ്സിനൊക്കെ വളരെ ഈസി ആയിട്ട് ഉണ്ടാക്കാൻ പറ്റും. ഇപ്പോൾ സവാളയൊക്കെ നന്നായി വഴന്നു വന്നിട്ടുണ്ട്. ഇനി ഇതിലേക്ക് നമുക്ക് ഒരു 3 ടേബിൾ സ്പൂൺ ഇഞ്ചി വെളുത്തുള്ളി പേസ്റ്റ് എടുത്ത് വെച്ചിട്ടുണ്ട്. അത് അതിലേക്ക് ഇട്ട് കൊടുക്കാം. ഇപ്പോൾ ഇഞ്ചി വെളുത്തുള്ളിയുടെ പച്ചമുളകൊക്കെ പോയിട്ട് നന്നായി വഴന്നു വന്നിട്ടുണ്ട്. ഇനി ഞാനിതിലേക്ക് പച്ചമുളക് ചതച്ചത് ഒരു 15 പച്ചമുളകാണ് ഞാൻ എടുത്തിട്ടുള്ളത്. നിങ്ങൾ മുളകിൻ്റെ എരിവിനനുസരിച്ച് മുളകിൻ്റെ അളവ് കൂട്ടുകയോ കുറയ്ക്കുകയോ ചെയ്യാം. ഇത് നല്ലോണം വഴന്നിട്ട് ഇതിൻ്റെ പച്ചമുളകൊക്കെ പോയി കഴിഞ്ഞാൽ നമുക്കിതിലേക്ക് തക്കാളി ഇട്ട് കൊടുക്കാം. അപ്പോൾ പച്ചമുളകിൻ്റെ ആ ഒരു പച്ചമണമൊക്കെ പോയിട്ടുണ്ട്. ഇനി അതിലേക്ക് തക്കാളി ഇട്ട് കൊടുക്കുകയാണ്. 3 വലിയ തക്കാളിയാണ് ഇതിലേക്ക് എടുത്തിട്ടുള്ളത്. ഇപ്പോൾ തക്കാളിയൊക്കെ നന്നായി വഴന്നു വന്നിട്ടുണ്ട്. ഇനി ഇതിലേക്ക് ഞാൻ മല്ലിയിലയും പുതിനയും ഓരോ കപ്പ് വീതം എടുത്ത് വെച്ചിട്ടുണ്ട്. അത് അതിലേക്ക് ഇട്ട് കൊടുക്കുകയാണ്. ഇനി ഇതിലേക്ക് 2 ടീസ്പൂൺ ഗരം മസാല ഇട്ട് കൊടുക്കുന്നുണ്ട്. ഇത് നന്നായി ഇളക്കിയതിന് ശേഷം 1/2 കപ്പ് തൈര് എടുത്ത് വെച്ചിട്ടുണ്ട്. ആ തൈര് ഒഴിച്ചിട്ട് നമുക്ക് ഇതിലേക്ക് ചിക്കൻ ഇട്ട് കൊടുക്കാം. 1/2 കപ്പ് തൈരാണ് ഞാൻ എടുത്തിട്ടുള്ളത്. നിങ്ങളുടെ തൈരിൻ്റെ പുളിക്കനുസരിച്ചിട്ട് തൈരിൻ്റെ അളവിൽ വ്യത്യാസം വരുത്താം. ഇത് പുളി കുറവുള്ള തൈരാണ്, അതുകൊണ്ടാണ് ഞാൻ 1/2 കപ്പ് എടുത്തിട്ടുള്ളത്. ഇനി ഇതിലേക്ക് ഞാൻ ചിക്കൻ ഇട്ട് കൊടുക്കുകയാണ്. 1 കിലോ ചിക്കനാണ് ഞാൻ ഇതിലേക്ക് എടുത്തിട്ടുള്ളത്. ഇത് നന്നായി ഇളക്കിയതിന് ശേഷം നമുക്ക് ഉപ്പൊന്ന് നോക്കിയിട്ട് ഒരു 1/2 ഗ്ലാസ് വെള്ളം ഒഴിച്ചിട്ട് മൂടി 1 വിസിലിന് ഓഫാക്കാം. ഇതിലേക്ക് 1 ടീസ്പൂൺ ഉപ്പ് ഇട്ട് കൊടുക്കുന്നുണ്ട്. ഇനി 1/2 ഗ്ലാസ് വെള്ളം ഒഴിക്കാം. നന്നായി ഇളക്കിയതിന് ശേഷം നമുക്ക് കുക്കർ അടച്ച് വേവിക്കാൻ വയ്ക്കാം. ഇപ്പോൾ കുക്കർ അടച്ചിട്ട് വെയിറ്റ് ഇട്ടിട്ടുണ്ട്. ഇനി 1 വിസിൽ വന്നാൽ നമുക്ക് ഓഫാക്കാം. ഇനി നമുക്ക് ബിരിയാണിയുടെ റൈസ് ഉണ്ടാക്കാം. അപ്പോൾ അതിനുള്ള പാത്രം ഞാൻ അടുപ്പത്ത് വെച്ചിട്ടുണ്ട്. ആദ്യം നമുക്ക് അതിൽ ഓയിൽ ഒഴിച്ചിട്ട് ഗാർണിഷ് ചെയ്യാനുള്ള ഉള്ളി അണ്ടിപ്പരിപ്പ് മുന്തിരിയൊക്കെ മൊരിയിച്ചെടുക്കാം. അത് നമുക്ക് ഉള്ളി ഇട്ട് കൊടുക്കാം. ഇപ്പോൾ ഉള്ളി ഒരു പകുതി മൊരിഞ്ഞ് വന്നിട്ടുണ്ട്. ഇനി ഇതിലേക്ക് തന്നെ നമുക്ക് അണ്ടിപ്പരിപ്പ് മുന്തിരി ഇട്ട് കൊടുക്കാം. അണ്ടിപ്പരിപ്പ് മുന്തിരി സവാളയൊക്കെ മൊരിഞ്ഞ് വന്നിട്ടുണ്ട്. ഞാനൊരു അരിപ്പയിലേക്ക് എടുത്തിട്ടുണ്ട്. ഇതിലേക്ക് നമുക്ക് കുറച്ച് ഓയിലും കുറച്ച് പശുനെയ്യും ഒഴിക്കാം. ടേബിൾ സ്പൂൺ പശുനെയ്യ് ഒഴിക്കുന്നുണ്ട്. നെയ്യിൻ്റെ ഓയിലിൻ്റെ ഒക്കെ അളവ് നമ്മളുടെ ഇഷ്ടത്തിനനുസരിച്ച് മാറ്റം വരുത്താം. ഇതിലേക്ക് ഞാൻ 2-3 ഏലക്കായും പട്ടയും ഗ്രാമ്പും ഇടുന്നുണ്ട്. പിന്നെ ഇത് ഓൾ സ്പൈസസ് എന്ന് പറഞ്ഞ
ഒരു ചെടിൻ്റെ ഇലയാണ്, സർവ്വസുഗന്ധി. അതിൻ്റെ 2-3 ഇല ഇടുന്നുണ്ട്. ഇത് രമ്പയില എന്ന് പറയും, ചോറ്റുവാഴ എന്നൊക്കെ, അതിൻ്റെ ഒരു ഇല ഇടുന്നുണ്ട്. അത് ഓപ്ഷനിലാണ്. എല്ലാം നിങ്ങളുടെ ഇട്ടാൽ മതി. നമ്മൾ മസാലയിലുള്ള വെള്ളം എടുത്തിട്ട് അതിൻ്റെ ബാക്കി അളവ് നമ്മൾ വെള്ളം എടുത്താൽ മതി ചോറിന്. അപ്പോൾ കുക്കറിൻ്റെ വാഷർ ഊരിയതിന് ശേഷം കുക്കർ അടച്ചിട്ട് നമ്മൾ ഇതുപോലെ ഇങ്ങനെ ചെരിച്ച് ഒഴിച്ചെടുത്താൽ മതി. അങ്ങനെ അതിലുള്ള വെള്ളം ഊറ്റിയെടുക്കുക. നമ്മൾ 1 കിലോ അരിയാണ് എടുത്തിട്ടുള്ളത്. അത് ഏകദേശം 4 ഗ്ലാസ് ഉണ്ടാവും. അതിന് നമുക്ക് 7 ഗ്ലാസ് വെള്ളമാണ് വേണ്ടത്. പക്ഷെ നമ്മൾ കുതിർത്തിയതുകൊണ്ട് നമുക്ക് 7 ഗ്ലാസ് വെള്ളം മതി. പിന്നെ നമ്മൾ ഈ മസാലയിൽ നിന്ന് എടുത്തിട്ടുള്ളത് 1 ഗ്ലാസ് ഉണ്ട്. അപ്പോൾ ബാക്കി 6 ഗ്ലാസ് വെള്ളം നമുക്ക് ഒഴിച്ചാൽ മതി. വെള്ളം നമുക്ക് ഇതിലേക്ക് ഒഴിച്ചു കൊടുക്കാം. ഇനി നമ്മൾ മസാലയിൽ നിന്ന് എടുത്തിട്ടുള്ള ഈ വെള്ളം ഇതിലേക്ക് ഒഴിക്കാം. ഇനി ഇതിലേക്ക് ആവശ്യത്തിനുള്ള ഉപ്പ്, ഏകദേശം ഒരു 4 ടീസ്പൂൺ ഉപ്പ് വേണ്ടി വരും. നമുക്കത് അടച്ചു വയ്ക്കാം. വെള്ളം നന്നായി തിളച്ചിട്ടുണ്ട്. നമുക്ക് ഈ അരി വെള്ളത്തിലിട്ട് കൊടുക്കാം. ഇനി നമുക്ക് ഇതിലേക്ക് 1 ടീസ്പൂൺ ഗരം മസാലപ്പൊടി ഇട്ട് കൊടുക്കാം. പിന്നെ കുറച്ച് മല്ലിയിലയും പുതിനയും അരിഞ്ഞതിടാം. പിന്നെ 2 ചെറുനാരങ്ങയിൽ നിന്ന് എടുത്തിട്ടുള്ള ജ്യൂസാണിത്. അതിലൊരു 3/4 ഭാഗം നമുക്ക് ഇതിലേക്ക് ഒഴിക്കാം, ബാക്കി മസാലയിൽ ഒഴിക്കാം. ഇനി ഇത് നന്നായി ഇളക്കിയിട്ട് നമുക്ക് ഫ്ലെയിം കുറച്ചതിന് ശേഷം അടച്ചു വയ്ക്കാം. നമ്മൾ റൈസ് ഒരുവിധം വെന്തിട്ടുണ്ട്. നമുക്ക് ഒന്ന് ഇളക്കി കൊടുക്കാം. ഒരു 5 മിനിറ്റ് കൂടി നമുക്ക് ഒന്ന് അടച്ചു വയ്ക്കാം. അപ്പം നമ്മളെ റൈസൊക്കെ നന്നായി വെന്തിട്ടുണ്ട്. നമുക്ക് ഫ്ലെയിം ഓഫ് ചെയ്യാം. അതിന് മേലെ കുറച്ച് മല്ലിയിലയും പുതിന ഇട്ട് കൊടുക്കാം. ഇത് അടച്ചു വയ്ക്കാം. നമുക്ക് മസാല ഒന്ന് അടുപ്പത്ത് വെച്ചൊന്ന് ഫ്ലെയിം ഓൺ ചെയ്യാം. അതിനുശേഷം നമ്മൾ എടുത്ത് വെച്ചിട്ടുള്ള ലൈം ജ്യൂസ് ഒന്ന് ഒഴിച്ചു കൊടുക്കാം. കുറച്ച് മല്ലിയിലയും പുതിന ഇട്ട് കൊടുക്കാം. റൈസിൽ നിന്ന് കുറച്ചെടുത്തിട്ട് ഈ മസാല ഇട്ടൊന്ന് മിക്സ് ചെയ്യാം. ഞാൻ ഒന്ന് ഇളക്കി കൊടുക്കാം. കുറച്ചുകൂടി റൈസ് ഇടാം. ഉള്ള മസാല റെഡിയായി. ഇനി നമുക്ക് ഇത് മസാല സെപ്പറേറ്റും റൈസ് സെപ്പറേറ്റ് ആയിട്ട് സെർവ് ചെയ്യണമെങ്കിൽ അങ്ങനെ ചെയ്യാം. അതല്ലെങ്കിൽ രണ്ടും മിക്സ് ചെയ്തിട്ട് സെർവ് ചെയ്യാം. ഇപ്പം നമ്മളുടെ ഈസി ചിക്കൻ ബിരിയാണി റെഡി ആയിട്ടുണ്ട്. നിങ്ങൾ ട്രൈ ചെയ്ത് നോക്കുക. നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടെങ്കിൽ വീഡിയോ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക. സബ്സ്ക്രൈബ് ചെയ്യാത്തവരുണ്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യുക.